ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് സേമിയ കൊണ്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കുമായിട്ടാണ്. നിങ്ങളെല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സേമിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കുക. ഇതൊരു 300 ഗ്രാം സേമിയ ഉണ്ടാവും. എല്ലാം കൂടെ വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി സേമിയ അതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായി വറുത്തെടുക്കുക. അപ്പോൾ നന്നായി വറുത്തെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ കോരി മാറ്റുക. എല്ലാം കൂടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. മുഴുവനായിട്ട് കോരി മാറ്റിയ ശേഷം വീണ്ടും ഒരു 1.5 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ശേഷം ഒരു 1.5 ടേബിൾ സ്പൂണ് ഓയിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഇവ രണ്ടും ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 500 ഗ്രാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ മിൽമയുടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളവും ഒഴിച്ച് കൊടുക്കുക. സേമിയ നമുക്കതിലിട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ശേഷം അതിലേക്ക് ഒരു 7 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി മധുരം കൂടുതൽ വേണ്ടവർക്ക് ഇനിയും ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതുപോലെ പാല് പതുങ്ങി വരുമ്പോൾ നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ സേമിയ ഇവിടെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലുള്ള പാല് വറ്റി വരുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് അതുപോലെ ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റുക. നമുക്കത് കേക്ക് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. കേക്ക് പോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സേമിയ വെച്ചുള്ള ഇഫ്താർ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഡെക്കറേഷനായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.